ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു സ്റ്റാർ ലാബ് ടെക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടെക് ന്യൂസ് സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് ചെയ്യുന്നത്. ഫസ്റ്റ് എപ്പിസോഡ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 1 വീക്ക് ആയി. സോ ടൈം ഒന്നും വേസ്റ്റ് ചെയ്യാതെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ അപ്പുറത്ത് വരുന്ന ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാം. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ ന്യൂസ് വരുന്നത് യൂട്യൂബിൽ നിന്നാണ്. യൂട്യൂബിൽ നമ്മൾ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് 1080p അതുപോലെ തന്നെ 4K എന്നൊക്കെ നമുക്ക് മുന്നേ സെറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂട്യൂബ് 480p മാത്രമാണ് ഇന്ത്യയിലെ യൂട്യൂബിലെ വീഡിയോസ് എല്ലാം കാണാൻ നമുക്ക് സാധിക്കുന്നത്. സോ അത് ഈ ഒരു COVID-19 തുടർന്ന് ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോൾ ഒരുപാട് ആളുകൾ യൂട്യൂബ് കാണുന്നത് കൊണ്ട് തന്നെ ട്രാഫിക് കൂടുതലായതുകൊണ്ട് അത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് യൂട്യൂബ് ഇങ്ങനെ ഒരു നടപടി കൊണ്ടുവന്നിട്ടുള്ളത്. യൂട്യൂബ് മാത്രമല്ല, നമ്മുടെ നെറ്റ്ഫ്ലിക്സ് അടക്കം പല സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസും ഇങ്ങനെയുള്ള പല നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് 15 സെക്കൻഡ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു ട്രാഫിക് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ ഒരു നിയമം നമുക്ക് ഫോണിൽ മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മൾ ഡെസ്ക്ടോപ്പിലൊക്കെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ റെസൊല്യൂഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ന്യൂസ് വരുന്നത് സാംസങ്ങിൽ നിന്നാണ്. ഈ ഒരു ലോക്ക്ഡൗൺ ടൈമിൽ എക്സ്പയർ ആവുന്ന സാംസങ്ങിന്റെ എല്ലാ പ്രോഡക്ട്സിന്റെയും വാറണ്ടി ഡേറ്റ് സാംസങ് May 31st വരെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ജിയോ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ജിയോ ഒരു പുതിയ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ലോക്ക്ഡൗൺ ടൈമിൽ നമുക്ക് ജിയോ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് 100 മിനിറ്റ്സ് ടോക്ക് ടൈമും അതുപോലെ തന്നെ 100 SMSഉം ഫ്രീ ആയി അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് 2 GB ഡാറ്റ വീതം നമുക്ക് 4 ദിവസം, അങ്ങനെ ടോട്ടൽ 8 GB ഡാറ്റ നമുക്ക് ലഭിക്കുന്നുണ്ട്. അടുത്തൊരു ന്യൂസ് വരുന്നത് വൺ പ്ലസിൽ നിന്നാണ്. 1+8 സീരീസിൽ പുതിയൊരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് മുന്നേക്ക് അറിയാൻ സാധിച്ചത്, 1+8 Lite എന്ന സ്മാർട്ട് ഫോൺ. പക്ഷെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് അനുസരിച്ച് ഈ ഒരു സ്മാർട്ട് ഫോൺ 1+8 Lite എന്ന പേരിലല്ല, 1+Z അല്ലെങ്കിൽ 1+Z എന്ന പേരിലായിരിക്കും ലോഞ്ച് ചെയ്യുക എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 1+8 സീരീസ് ലോഞ്ച് ചെയ്യുന്ന ടൈമിലായിരിക്കില്ല ഈ ഒരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു കൊറോണ വൈറസിൻ്റെ ടൈമിൽ ഒരുപാട് രാജ്യങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് സ്റ്റേറ്റുകളിൽ നിന്നും ഒഫീഷ്യലായിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ COVID-19 തുടർന്നുള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. COVID-19 കുറിച്ചുള്ള എല്ലാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും ന്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ വഴി അറിയാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തൊരു ന്യൂസ് വരുന്നത് മോട്ടറോളയിൽ നിന്നാണ്. മോട്ടറോള അവരുടെ റേസർ ഫോൾഡബിൾ സ്മാർട്ട് ഫോണ് April 8th ഫസ്റ്റ് സെയിൽ പ്ലാൻ ചെയ്തിരുന്നത്. സോ അത് അവർ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്, April 15th ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ന്യൂസ് വരുന്നത് BSNL നിന്നാണ്. BSNL അവരുടെ സിം വാലിഡിറ്റി April 20 വരെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്ക്ഡൗൺ ടൈമിൽ നമ്മുടെ ബാലൻസ് 0 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 രൂപയുടെ ടോക്ക് ടൈം ലഭിക്കുന്നതാണ്. കിരിൻ്റെ ഒരു പുതിയ പ്രോസസ്സർ കൂടി വരുന്നുണ്ട്. നമ്മൾ നോർമലി 5G സപ്പോർട്ട് ചെയ്യുന്ന കിരിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്നത് Kirin 990 ആയിരുന്നു. സോ അതിൻ്റെ തൊട്ട് താഴെ ഇന്ന് ഒരു പ്രോസസ്സർ വരുന്നുണ്ട്, Kirin 985. ഈ ഒരു പ്രോസസ്സറിലും നമുക്ക് 5G സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. മിക്കവാറും ഈ ഒരു പ്രോസസ്സർ ഫസ്റ്റ് വരുന്നത് Nova 7 സീരീസിലായിരിക്കും. അടുത്തൊരു ന്യൂസ് വരുന്നത് മൈക്രോസോഫ്റ്റിൽ നിന്നാണ്. മൈക്രോസോഫ്റ്റ് അവരുടെ എല്ലാ ഇവൻസും 2021 ജൂൺ വരെ ഓൺലൈൻ വഴി മാത്രമായിരിക്കും നടത്തുക. ഇനി കുറച്ച് സ്മാർട്ട് ഫോൺ അപ്ഡേറ്റ്സ് ആണ്. അതിലൊന്നാമത്തത് നമ്മുടെ 1+8 സീരീസ് ആണ്. 1+8 സീരീസ് ഈ വരുന്ന മാസം 14th ലോഞ്ച് ചെയ്യുന്നത് എന്നാണ് അവർ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുള്ളത്. അവർ ചെറിയൊരു ടീസറൊക്കെ തന്നിട്ടുണ്ട്, അതിലൂടെ നമുക്ക് April 14th ലോഞ്ച് ചെയ്യുന്നത് എന്ന് കൺഫേം ആയിട്ടുണ്ട്. ഒപ്പോ റെനോ എയ്സ് എന്ന സ്മാർട്ട് ഫോണിന്റെ 2nd ഭാഗം വരികയാണ്. ഒപ്പോ റെനോ എയ്സ് 2 എന്ന സ്മാർട്ട് ഫോൺ ആണത്. നമുക്ക് 65 വാട്ട്സിന്റെ ഒരു മാസീവ് ഫാസ്റ്റ് ചാർജിംഗ് ആയിരുന്നു നമുക്ക് ഒപ്പോ റെനോ എയ്സിൽ ലഭിച്ചിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിലും അതോ അല്ലെങ്കിൽ അതിന് കൂടുതലോ വരുന്ന ഒരു ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൂടാതെ തന്നെ ഒരുപാട് സ്മാർട്ട് ഫോണുകൾ ഈ വരുന്ന മാസം ലോഞ്ച് ചെയ്യുന്നുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ ലഭിക്കാൻ വേണ്ടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ ടെക് ന്യൂസ് സീരീസിൽ വന്നിട്ടുള്ള ന്യൂസുകൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. സോ നമുക്ക് 4-5 മണിക്ക് മറ്റൊരു പുതിയ വീഡിയോ വീണ്ടും കാണാം. ടിൽ ദെൻ, ടേക്ക് കെയർ, ഗുഡ് ബൈ.